ഹായ്, വെൽക്കം ടു അവർ ചാനൽ. ഇന്ന് ഞാൻ വന്നേക്കുന്നത് വളരെ ഈസി ആയിട്ടും വളരെ ഹെൽത്തി ആയിട്ടും എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഈവനിങ് സ്നാക്ക് ആയിട്ടാണ്. നമുക്ക് ക്യാപ്സിക്കം വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. വേറൊന്നുമല്ല, സ്റ്റഫ്ഡ് ചീസി ക്യാപ്സിക്കം ആണ്. ക്യാപ്സിക്കത്തിനകത്ത് നമ്മൾ കുറെ മിക്സ്ചേഴ്സും ചീസും ഒക്കെ ആയിട്ട് ഫില്ല് ചെയ്തിട്ട് ബേക്ക് ചെയ്യുന്നു. അത് അത്ര സിമ്പിൾ ആണ്, വേറൊന്നുമില്ല. ഇതിപ്പോ ഞാൻ എടുത്തിരിക്കുന്ന എൻ്റെ 2 ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. ആ ക്യാപ്സിക്കത്തിനകം ക്ലീൻ ചെയ്തിട്ട് ആ ക്യാപ്സിക്കത്തിനാണ് നമ്മൾ ബേസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിനകത്തൊരു ഫില്ലിംഗ് ആഡ് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫില്ലിംഗ് ആഡ് ചെയ്യാം. നമ്മൾ കട്ട്ലറ്റ് ഒക്കെ ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ നമുക്ക് ഫില്ലിംഗ് ആഡ് ചെയ്യാം. പിന്നെ അതിന്റെ കൂടെ ചിക്കൻ ആഡ് ചെയ്യാം, ബീഫ് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് മീറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇപ്പൊ വെജിറ്റേറിയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പനീർ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ മുട്ട കഴിക്കുമെങ്കിൽ ബോയിൽഡ് എഗ് ക്രംബിൾ ചെയ്ത് പൊടിച്ചിട്ട് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ആഡ് ചെയ്തേക്കുന്നത് ബീഫാണ്. ഇപ്പൊ ബീഫ് ഇഷ്ടമില്ലാത്തവർക്ക് ചിക്കൻ ആഡ് ചെയ്യാം. ഞാൻ ബീഫും ആഡ് ചെയ്തു. പിന്നെ അതിനകത്ത് ക്യുനോവ ആഡ് ചെയ്തിട്ടുണ്ട്. ക്യുനോവ എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മില്ലറ്റിന്റെ ഒരു വിഭാഗത്തിൽപ്പെട്ട സംഭവമാണ്. അത് ഗ്ലൂട്ടിൻ ഫ്രീ ആണ്. അതുകൊണ്ടാണ് ഞാൻ ക്യുനോവ ഓപ്റ്റ് ചെയ്തത്. നിങ്ങൾക്ക് ക്യുനോവയ്ക്ക് പകരം വേണേൽ റൈസ് ആഡ് ചെയ്യാം. റൈസിനെക്കാളും ബെറ്റർ മാഷ്ഡ് പൊട്ടറ്റോ ആഡ് ചെയ്യാം. പൊട്ടറ്റോ വേവിച്ചുടച്ചത് അത് ആഡ് ചെയ്യാം. അല്ല, ഇപ്പൊ പൊട്ടറ്റോ കഴിക്കാത്തവരുണ്ടല്ലോ, ഇപ്പൊ ഡയബറ്റീസും അങ്ങനത്തെ ഒക്കെ പ്രശ്നം. പൊട്ടറ്റോ ഭയങ്കര സ്റ്റാർച്ചി അല്ലേ, ഞാൻ പൊട്ടറ്റോ കൂടുതൽ കഴിക്കാറില്ല. അപ്പോൾ പൊട്ടറ്റോ കഴിക്കാത്തവർക്ക്, പൊട്ടറ്റോ താല്പര്യം ഇല്ലാത്തവർക്ക് ചിക്ക് പീസ് ഉണ്ടല്ലോ, വെള്ളക്കടല, നിലക്കടല, അതിന് നന്നായിട്ട് വേവിച്ചിട്ട് പൊട്ടറ്റോ പോലെ ഉടച്ച് മാഷ് ചെയ്ത് അതും ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ആഡ് ചെയ്ത ക്യുനോവയാണ്. നിങ്ങൾക്ക് ക്യുനോവയ്ക്ക് പകരം മാഷ്ഡ് പൊട്ടറ്റോ, ചിക്ക് പീസ്, വെള്ളക്കടല നന്നായിട്ട് വേവിച്ചുടച്ചതോ ആഡ് ചെയ്യാം. ഇതാണ് എൻ്റെ ക്യുനോവ. ഞാൻ ലുലുന്ന് മേടിച്ചതാണ്. ഇത് ഓർഗാനിക് ആണ്. ഇത് പ്രോട്ടീനും ഫൈബറും ഒക്കെ, റിച്ച് സോഴ്സ് ഓഫ് പ്രോട്ടീൻ ആൻഡ് ഫൈബർ ആണ്. ഗ്ലൂട്ടിൻ ഫ്രീ ആണ്. ഇത് ശരിക്കും നല്ലതാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഒന്നുമില്ല, നമ്മൾ ഓട്സ് കുക്ക് ചെയ്യുന്ന പോലെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുക്ക് ചെയ്യണം. ഞാൻ ബീഫിന്റെ കൂടെ ഇട്ട് കുക്ക് ചെയ്തു. അപ്പൊ ആ ബീഫിന്റെ ആ ഒരു എക്സ്ട്രാക്ട്, ആ ഒരു ജ്യൂസ് ഉണ്ട്, മീൻസ് ബീഫിന്റെ സ്റ്റോക്ക്, അതിന്റെ കൂടെ കുക്ക് ആവാൻ വേണ്ടി ഞാൻ ബീഫും കൂടെ ഇട്ട് കുക്ക് ചെയ്തേ ഉള്ളൂ. അപ്പോൾ ക്യുനോവ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ക്യുനോവ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് ഫില്ലിംഗ് വേണമെങ്കിലും ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പൊട്ടറ്റോയോ, ചിക്ക് പീസോ, വെള്ളക്കടല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പിന്നെ ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഞാൻ ആഡ് ചെയ്തത് ഉള്ളി, ക്യാരറ്റ്, പിന്നെ മഷ്റൂം, ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഞാൻ ആഡ് ചെയ്തു. അതുപോലെ ഇഷ്ടമുള്ള എന്ത് വെജിറ്റബിൾസും, മീൻസ് മല്ലിയിലയോ അല്ലെങ്കിൽ മട്ടർ ബീൻസോ, അത് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് സ്റ്റിർ ഫ്രൈ ചെയ്തിട്ട് ഈ ബീഫും ഇട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഈ ക്യുനോവ അല്ലെങ്കിൽ പൊട്ടറ്റോ എന്താ വെച്ചാൽ അതും ആഡ് ചെയ്ത് ഈ ക്യാപ്സിക്കത്തിനകത്ത് നന്നായിട്ട് സ്റ്റഫ് ചെയ്യണം. നന്നായിട്ട് സ്റ്റഫ് ചെയ്ത് ഒന്ന് ആ ക്യാപ്സിക്കത്തിന് കുറച്ച് ബട്ടർ ബ്രഷ് ചെയ്തിട്ട് ബേക്ക് ചെയ്തെടുക്കുക. ബേക്ക് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഈ നമ്മൾ സ്റ്റഫ് ചെയ്ത ക്യാപ്സിക്കം ഇല്ലേ, അത് ഒന്ന് അടച്ചു വെച്ചിട്ട് കുറച്ചു നേരം അടച്ചു വെച്ചിട്ട് 4 സൈഡ് ഒന്ന് തിരിച്ചിട്ടിട്ട് എടുത്താലും ഇതാവും. ഇത് ശരിക്കും ടേസ്റ്റിയാണ്. ഒരു പിസ്സയുടെ ഒരു ഫ്ലേവർ. കാരണം ഞാൻ ചീസ് ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ 2 ടൈപ്പ് ഓഫ് ചീസാണ് ആഡ് ചെയ്തത്. മൊസറല്ല ചീസും, മൊസറല്ല ചീസാണ് യൂഷ്വലി പിസ്സയിൽ ആഡ് ചെയ്യാറുള്ള ചീസ്. മൊസറല്ല ചീസും ഞാൻ ചെദർ ചീസ് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ചീസ് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇപ്പൊ ചീസ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ചീസ് ആഡ് ചെയ്യണ്ട. എനിക്ക് ചീസ് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ചീസ് ആഡ് ചെയ്തു, നല്ലപോലെ ആഡ് ചെയ്തു. പിന്നെ അപ്പോൾ ചീസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ പിസ്സയുടെ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. പിന്നെ ആ ക്രസ്റ്റിന് പകരം, പിസ്സയുടെ ക്രസ്റ്റിന് പകരം ക്യാപ്സിക്കം. ഭയങ്കര ഈസിയാണ്, ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ കുക്ക് ചെയ്യുന്നതാണ്. നമ്മൾ വീക്കെൻഡിൽ ഒന്ന് ജസ്റ്റ് കുക്ക് ചെയ്ത് നോക്കിയ ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്ക് വീഡിയോ കാണാം. ഓക്കെ. ഡബിൾ ചീസ്ഡ് സ്റ്റഫ്ഡ് ക്യാപ്സിക്കം ഉണ്ടാക്കാനായിട്ട് എടുത്ത് വെച്ചേക്കുന്ന ഇതൊക്കെ. അപ്പോൾ ക്യുനോവ കുക്ക് ചെയ്യാൻ വെച്ചേക്കുക. ക്യുനോവ ബീഫ് ബോൾസിൻ്റെ കൂടെ കുക്ക് ചെയ്യാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ കുക്ക് ചെയ്യുക. ഈ വെജിറ്റബിൾസ് ഒക്കെ എടുത്തേക്കുന്നത് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ടോസ് ചെയ്തെടുക്കണം. ഞാൻ ബീഫ് എടുത്തേക്കുന്നത്. ഇതിന് പകരം ചിക്കൻ എടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമുക്ക് വെജിറ്റബിൾസ് ജസ്റ്റ് ഒന്ന് ടോസ് ചെയ്തെടുക്കാം. കാരണം എന്തായാലും ബേക്ക് ചെയ്യാനുള്ളതല്ലേ, കൂടുതൽ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ ക്യുനോവയും ബീഫും ഒക്കെ കുക്കായി. ഇനി നമുക്ക് ബീഫ് ചെറുതായിട്ട് ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. ബീഫിന് പകരം ചിക്കനോ എന്ത് വേണേലും ആഡ് ചെയ്യാം. നമ്മൾ കുക്ക് ചെയ്ത ക്യുനോവ ഇതിൽ ആഡ് ചെയ്യുക, വെജിറ്റബിൾസിൻ്റെ കൂടെ ആഡ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ടോസ് ചെയ്തെടുക്കാം. വലുതായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം എന്തായാലും ബേക്ക് ചെയ്യണമെന്നുള്ളതുകൊണ്ട് കൂടുതൽ നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് വഴട്ടിയെടുത്താൽ മാത്രം മതി. അപ്പം ഇവിടെ ഞാൻ എടുത്തേക്കുന്ന ക്യുനോവ ഇതാണ്. ലുലുന്ന് മേടിച്ചതാണ്, ഓർഗാനിക് ആണ്, ഗ്ലൂട്ടിൻ ഫ്രീ ആണ്. ഒരു ഫില്ലിങ്ങിന് വേണ്ടി എടുത്തേക്കുന്നത്. അപ്പോൾ ബീഫായി, വെജിറ്റബിൾസ് ആയി, ക്യാപ്സിക്കം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിവിടെ കുക്ക് ആയിക്കൊണ്ടിരിക്കുക. ഞാൻ ബാക്കി വരുന്ന കുറച്ച് ഉള്ളിയും കൂടെ ഇട്ടു, അപ്പോൾ കുറച്ച് ക്രഞ്ചിനെസ് കിട്ടുമല്ലോ. അപ്പോൾ പച്ച ഉള്ളി കുറച്ചുകൂടെ ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടു. അപ്പോൾ ഈ മിക്സ്ചർ എല്ലാം കൂടെ സെറ്റായിട്ടിരിക്കാൻ മുട്ടയിലാണ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 2 മുട്ട എടുത്തു. ഇനി ഈ മുട്ടയ്ക്കകത്ത് ഈ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചില്ലേ ആ മിക്സ്ചറൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കും. എന്നിട്ട് ഇതാണ് നമ്മൾ ക്യാപ്സിക്കത്തിനകത്ത് ഫില്ല് ചെയ്യാൻ പോണേ. അപ്പോൾ നന്നായിട്ട് ആ മുട്ടയുടെ അകത്ത് ഇരുന്ന് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുക്കാവും. അപ്പോൾ പുറത്തൊന്നും ചാടത്തില്ല. ഇനി ഇതിൽ ചീസ് ആഡ് ചെയ്യണം. ഞാനിവിടെ മൊസറല്ല ചീസും ചെദാർ ചീസുമാണ് എടുത്തേക്കുന്നത്. ഞങ്ങൾക്ക് ചീസ് നല്ല ഇഷ്ടമാണ്, അത് കാരണം നമ്മൾ നന്നായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചീസ് ആഡ് ചെയ്യാം. കുറച്ച് മാറ്റി വെക്കണം മുകളിൽ ടോപ്പിംഗ് ചെയ്യാൻ, ലാസ്റ്റ് ടോപ്പിംഗ് ചെയ്യാൻ വേണ്ടി. ചീസ് ഇഷ്ടമല്ലെങ്കിൽ ആഡ് ചെയ്യണ്ട, ഏത് ചീസ് വേണേലും ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ചീസും ആഡ് ചെയ്യാം. പക്ഷെ ചീസ് ഇടുമ്പോഴാണ് കുറച്ചുകൂടെ ആ ഒരു നല്ല ഫ്ലേവർ ഉണ്ടാവുക. എല്ലാം നമുക്ക് ക്യാപ്സിക്കത്തിനകത്ത് ഫില്ല് ചെയ്യണം. നല്ല ക്ലീൻ ചെയ്ത് വെച്ച ക്യാപ്സിക്കമാണ്, അപ്പോൾ അതിനകത്ത് ഫില്ല് ചെയ്യാണ്. നിറച്ച് ഫില്ല് ചെയ്യുന്നില്ല, കാരണം ചിലപ്പോൾ പുറത്ത് ചാടും. അത് കാരണം ഓൾമോസ്റ്റ് ഒരു മുകളിൽ വരെ ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം ഫില്ല് ചെയ്തു, എക്സ്ട്രാ വന്ന മിക്സ്ചറൊക്കെ ഫില്ല് ചെയ്തു. ഇനി ഈ ക്യാപ്സിക്കത്തിന് ഒരു ബൗളിലാണ് വെക്കാൻ പോകുന്നത്. ബൗൾ അല്ലെങ്കിൽ മഫിൻ ടിൻ ഉണ്ടല്ലേ, മഫിൻസ് ഉണ്ടാക്കുന്ന ടിൻ ഉണ്ടെങ്കിൽ അതിൽ വെക്കാം. എൻ്റെ ഇല്ല, ഞാനിപ്പോൾ ബൗൾ എടുത്തു, ബൗളിലാണ് വെക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ ചരിഞ്ഞൊന്നും വീഴത്തില്ലല്ലോ. അപ്പോൾ ബാക്കി വന്ന ചീസ്, ഞാൻ മാറ്റി വെച്ചിരുന്ന കുറച്ച് ചീസ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുവാണ്, ടോപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് ബട്ടർ ഈ ക്യാപ്സിക്കത്തിന്റെ സൈഡിൽ ബ്രഷ് ചെയ്ത് കൊടുക്കണം. ക്യാപ്സിക്കം ഇച്ചിരി കുക്കായി കിട്ടാൻ വേണ്ടി കുറച്ച് ബട്ടർ 2 ക്യാപ്സിക്കത്തിന്റെ സൈഡിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതിനെ നമുക്ക് ഓവനിൽ കുക്ക് ചെയ്തെടുക്കാം. ഒരു 10 to 15 മിനിറ്റ്സ് മതി, കൂടുതൽ ക്യാപ്സിക്കം ഒന്നും കുക്കായി പോകണ്ട. അതുകൊണ്ട് കുറച്ച് ആ മുട്ട ഒന്ന് വെന്ത് കിട്ടാനായിട്ട് 10 to 15 മിനിറ്റ്സ്, 10 മിനിറ്റ്സ് മതി. നമ്മൾ 10 മിനിറ്റ്സേ വെക്കുന്നുള്ളൂ. അപ്പോൾ അബദ്ധത്തിൽ അവിടെ വെച്ചു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിനെ ഓപ്പൺ ചെയ്ത് നമുക്ക് എടുക്കാം. അപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. നല്ല മണം, പിസ്സയുടെ മണം. ഒന്നായിട്ട് എടുക്ക്.
ഇതായി. ആയി ചീസ് എത്ര ഇതിനകത്ത് ഇല്ല. അതിന് മേടി അൺബിലീവബിൾ. നല്ല ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ, നല്ല ഹെൽത്തി ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.